നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ് ആവില്ല. ഇപ്പോൾ സി ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി. അത് കള്ളഗർഭമായിരുന്നു, അവൾ അഭിനയിച്ചതാ. അവൾക്ക് ഒരു വിശേഷവും ഇല്ലായിരുന്നു. ആ കഥയറിയാതെ ആട്ടം കണ്ട നമ്മളൊക്കെ വിഡ്ഢികളായി, പമ്പര വിഡ്ഢികൾ. അപ്പോ അപ്പൊ ഇത്രയും ദിവസം അവള് കാട്ടിക്കൂട്ടിയതൊക്കെ കള്ളത്തരായിരുന്നു എന്നാണോ നിങ്ങൾ പറയുന്നത്? ആ ശുദ്ധ കള്ളത്തരം. നിനക്കറിയണോ എന്താ സംഭവിച്ചെന്ന്? അമരാവതിയിലുള്ള ഒരു മുഖത്ത് നോക്കും. അങ്ങളെ, സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു. ഇനി അതിന്റെ പേരില് അമരാവതിയില് അവര് തമ്മിലുള്ള ബന്ധത്തിന് ഉലച്ചില് തട്ടാതെ നോക്കണം. നമുക്ക് എന്ത് ന്യായം പറയാൻ പറ്റും ചെയ്യാ? അവരവളെ അന്വേഷിക്കാൻ തീരുമാനിച്ച നമുക്ക് എന്തെങ്കിലും മറുപടി പറയാൻ പറ്റൂ? അങ്ങനെ ചെയ്യൂ, അവളെ അവർ ഉപേക്ഷിക്കൂ. എന്തുകൊണ്ട് ചെയ്തുകൂടാ? ജനിക്കാൻ പോകുന്ന കുഞ്ഞിന്റെ പേരിൽ കള്ളത്തരം കാണിച്ച ഭാര്യയോട് അവൻ എങ്ങനെ ക്ഷമിക്കും? അമരാവതിയിൽ ഒരു അനന്തരാവകാശിക്ക് വേണ്ടി എത്ര പ്രാർത്ഥനയും നേർച്ചയും കഴിച്ചതാ ആ പത്മാവതി അമ്മ. ആ അമ്മയുടെ മനസ്സിനല്ലേ നമ്മുടെ മോള് മുറിവേൽപ്പിച്ചത്? നിങ്ങളെ, ഇനി അധികം സംസാരിച്ച് ബി പി കൂട്ടണ്ട. ഇന്നിനി ഒന്നും ഇതിനെക്കുറിച്ച് ആലോചിക്കുകയും വേണ്ട. പോകുന്ന വഴിക്ക് ഞാൻ ഡി കെ ഒന്ന് കാണാം. പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് രമ്യമായി പരിഹരിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യാം. എനിക്കിതൊക്കെ കേട്ടിട്ട് സഹിക്കാനേ പറ്റുന്നില്ല. പ്രിയമോൾ ഇങ്ങനെ ചെയ്താൽ നീ അവളോട് ക്ഷമിക്കൂ. പിന്നെ എങ്ങനെ നമുക്ക് അവനോട് ക്ഷമിക്കാൻ പറയാൻ പറ്റും? അല്ലെങ്കിലും നിങ്ങളിത് അനുഭവിക്കണം. കുട്ടിക്കാലം മുതലേ അവള് ചെയ്യുന്ന എല്ലാത്തിനും നിങ്ങൾ കൂട്ടുനിന്നു. പ്രിയമോൾക്ക് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ സ്നേഹം കൊടുത്തു. അവള് കാണിച്ച അഹങ്കാരമെല്ലാം മണ്ടത്തരമായിട്ട് എഴുതി തള്ളി. ഇപ്പതേ സ്വന്തം ജീവിതം വരെ താഴെയിട്ട് തല്ലി പൊട്ടിച്ചു. ഏതെങ്കിലും ഒരു പെണ്ണ് ചെയ്യുന്ന പണിയാണോ ഇത്? അനുഭവിക്കട്ടെ, ഇനി വരുന്നതെല്ലാം അവള് തന്നെ അനുഭവിക്കട്ടെ. ആന്റി, എന്തുകൊണ്ടാണ് ജ്യോതി ചേച്ചി ഇങ്ങനൊരു കള്ളം പറഞ്ഞെന്ന് നമുക്കറിയില്ലല്ലോ. സ്വന്തം കുഞ്ഞിനെ മുൻനിർത്തി വെറുതെ ഇങ്ങനൊരു കള്ളം പറയാൻ മാത്രം ബുദ്ധിയില്ലാത്ത ആളാണോ ചേച്ചി? എന്തെങ്കിലും ഒരു കാരണം കാണും, അതെന്താണെന്ന് അന്വേഷിച്ച് അതിനാദ്യം പരിഹാരം കാണണം. എല്ലാം നല്ല രീതിയിൽ തന്നെ അവസാനിക്കുന്ന എനിക്ക് തോന്നുന്നത്. ഇനി നാട്ടുകാരോട് വീട്ടുകാരോട് എന്ത് സമാധാനം പറയും? ഗർഭിണിയായ മോളുടെ ഗർഭം ഒരു ദിവസം കൊണ്ട് മാഞ്ഞു പോയി. ആളുകൾ കളിയാക്കില്ലേ? അവരുടെയൊക്കെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും? അവളുടെ കാലില് തൈലം വരെ തേച്ചു കൊടുത്തു. ഓർക്കുമ്പോ നാണക്കേട് തോന്നുന്നു. നമ്മൾ അവളുടെ കാല് പിടിച്ചപ്പോ അവള് മനസ്സിൽ എന്തായിരിക്കും കരുതിയത്? നമ്മളെ കൊണ്ട് കാല് പിടിപ്പിക്കാൻ കിട്ടിയ അവസരം അവളെ നന്നായിട്ട് ഉപയോഗിച്ചു. ഓർത്തിട്ട് സഹിക്കുന്നില്ല മായജി. സാരമില്ല, ഇതിനുള്ള പണി നമ്മൾ അവക്ക് തിരിച്ചു കൊടുക്കും, നോക്കിക്കോ. അതെ, ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിനും ചാടി പുറപ്പെടാതിരിക്കുന്ന നല്ലത്. അമ്മയെ വിശ്വസിച്ചാണെങ്കിൽ തീർത്തും വേണ്ട. എന്തൊക്കെ സംഭവിച്ചാലും അമ്മ ജ്യോതിയെ വീട്ടിന്ന് പറഞ്ഞു വിടില്ല. അതെങ്ങനെ നിനക്കറിയാം? പണ്ടത്തെ പോലുള്ള സംഭവമല്ല ഇപ്പൊ നടന്നത്. ഡി കെ അവള് ചതിച്ചത്. അമ്മയോ ആ പാവത്തിന് പോലും വഞ്ചിച്ചില്ലേ? മലർപ്പൊടിക്കാരന്റെ സ്വപ്നം പോലെ പകൽക്കിനാവ് കണ്ട് നടന്നോ? എവിടെയെങ്കിലും ചെന്ന് വീഴുമ്പോഴേ രണ്ടാളും പഠിക്കൂ.
അമ്മച്ചനെ നോക്കി പേടിപ്പിക്കൊന്നും വേണ്ട, ഞാൻ അഭിനയിച്ചത് തന്നെയാ. ആ ഇനി ഇതിന്റെ പേരിൽ എന്നെ ഉപദ്രവിക്കാനെങ്ങാനും വന്നാലുണ്ടല്ലോ, ഞാൻ വനിതാ കമ്മീഷനിൽ കേസ് കൊടുത്ത് നിങ്ങളാകത്താം. നിങ്ങളുടെ അഹങ്കാരത്തിന്റെ ഒരു കൊമ്പ് ഒടിക്കാൻ വേണ്ടി തന്നെയാ ഞാനിത് ചെയ്തത്. നിന്നെ പോലെ അഹങ്കാരി ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എടി, മര്യാദ വേണം, അന്തസ് വേണം, ആത്മാഭിമാനം വേണം. ഈ ലോകത്ത് ഏതെങ്കിലും ഒരു പെണ്ണ് താൻ ഗർഭിണിയാണെന്ന് കള്ളം പറയോ? ആരും പറയില്ല, പക്ഷെ നീ പറഞ്ഞു. എന്തിനാണ് നീ ഇങ്ങനെ കള്ളത്തിന് പറഞ്ഞ എല്ലാരും പറ്റിച്ചത്? എനിക്ക് ഇഷ്ടമുണ്ടായിട്ട് നിങ്ങൾ എന്നെ എന്തോ ചെയ്യും? എന്റെ പേരിൽ കേസ് കൊടുക്കോ? എന്നെ ജയിലിൽ കിടത്തോ? എന്നാ കേസ് കൊടുക്കുന്നേ? വല്ലാണ്ടങ്ങ് നെഗളിക്കല്ലേ? കിട്ടിയ സൗഭാഗ്യങ്ങളിൽ കൂടുതൽ അഹങ്കരിക്കരുത്. നിങ്ങളെപ്പോലൊരു മണങ്ങണാഞ്ചന്റെ കൂടെ ജീവിക്കുന്നതിലും ഭേദമേ ഏതെങ്കിലും ട്രെയിൻ കൊണ്ടുപോയി തല വെക്കുന്നതാ. എന്നാ പോയി തല വെക്കണി, എനിക്ക് അത്രയെങ്കിലും ആശ്വാസം കിട്ടുമല്ലോ. അപ്പൊ അതാണല്ലേ മനസ്സിലിരിപ്പ്. സുപ്രിയ പോയപ്പോ ഞാൻ, ഇനി ഞാൻ പോയ ഹരിപ്രിയ. അതല്ലേ നിങ്ങളുടെ മനസ്സിലിരിപ്പ്? അത് മോനങ്ങ് പള്ളി ചെന്ന് പറഞ്ഞാ മതി. എന്തൊരു പൂതി! മുൻ ഭാര്യയുടെ അനിയത്തി ഇങ്ങോട്ട് വന്നപ്പോ മുതൽ എന്തായിരുന്നു ഒരു ഇളക്കം. അവളെ കുറിച്ച് അനാവശ്യം പറയരുത്. അയ്യോ പൊള്ളിയല്ലേ, അവളെ കുറിച്ച് പറഞ്ഞപ്പോ വേദനിച്ചല്ലേ. ഞാൻ അവളെ കുറിച്ചൊന്നും അല്ല പറഞ്ഞത്, നിങ്ങളെ കുറിച്ചാ. നിങ്ങളെ കുറിച്ച് മാത്രം. അവളെയും കൊണ്ട് ചുറ്റാൻ പോകുന്നു, പർച്ചേസിങ്ങിന് പോകുന്നു, പഴയ ഓർമ്മകളുടെ കൂടെ പോകുന്നു. എന്തൊക്കെയായിരുന്നു ബഹളം! ഓ എന്റെ ഭഗവാനേ, ഭാര്യയാണ് മുമ്പിൽ നിൽക്കുന്നത് എന്ന് പോലുമില്ല ചിന്തയില്ലാതെയാ രണ്ടുപേരും കൂടി ഇങ്ങനെ കണ്ണും കണ്ണും നോക്കിയിരിക്കുന്നത്. ഡൗൺലോഡ് ചെയ്യൂ സി5 ആപ്പ്, കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.